guys, assalamu alaikum. Welcome to the new brand episode of my channel Fun with Tahi. I have Poliasis. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ചാലഞ്ച് ആണ്. എന്താണ് ചാലഞ്ച്? ഞാൻ സിംഗിൾ ആയിട്ട് വന്നിരിക്കുന്നു. ആലോചിക്കുന്നുണ്ടാവും നിങ്ങളെല്ലാവരും. ഇന്ന് വന്നിട്ട് സ്നീസിങ് ചാലഞ്ച് ആണ്. ഒരു വീട്ടിൽ ആരും തന്നെ ഇല്ല ഈ ടൈമിൽ. സോ അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും ചെയ്തേ പറ്റൂ. സോ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഒരു റിക്വസ്റ്റഡ് ചാലഞ്ച് ആണ്. ദാനിഷ് KS പറഞ്ഞൊരു അവരായിരുന്നു ഈ ചാലഞ്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്നീസിങ് ചാലഞ്ച് ചെയ്യുക. അപ്പോൾ ഈ സ്നീസിങ് ചാലഞ്ച് തുമ്മൽ എന്തോ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി എന്താ സംഭവം, അത് നമ്മളായിട്ട് വല്ല ഇതെടുക്കുക, മെറ്റീരിയൽസ് എടുക്കുക, എന്നിട്ട് നമ്മൾ തന്നെ തുമ്മൽ വരാൻ വെക്കുക. വരുമോ എന്നറിയില്ല. വന്നാലും വന്നില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണതായിരിക്കും. അവരുടെ റിക്വസ്റ്റ് വീഡിയോ ആണല്ലോ, അപ്പം നമുക്കത് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് പോകണ മുന്നായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കുരുമുളകും, ഇനി ഒന്ന് വന്നിട്ട് ക്ലോത്ത്, ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് വന്നിട്ട് ഞാൻ ബഡ്സാണ് ശരിക്കും പ്ലാൻ ചെയ്ത്, പക്ഷെ കറക്റ്റ് ടൈമിന് ബഡ്സ് കഴിഞ്ഞു. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഇല്ല, കഴിഞ്ഞു പറഞ്ഞു. സോ ബഡ്സ് ഇല്ല. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. എനിക്കറിയില്ല തുമ്മൽ വരുമോയെന്ന്. എനിക്ക് എപ്പോഴും തുമ്മൽ അധികം വരുന്നത് നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്യില്ല, ഈ മാറാലൊക്കെ തട്ടുമ്പോഴേക്കും അധികം തുമ്മൽ വരിക. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് മാറാലേനെ ഇട്ട് മൂക്കിലാക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് അധികം തുമ്മൽ വരാറ്. ഇത് വരുമോന്നൊന്നും എനിക്കറിയില്ല. ഐ വിൽ ട്രൈ. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ക്ലോത്ത് വെച്ച് ചെയ്ത് നോക്കാം. മൂക്കരിക്കുണ്ട്, പക്ഷെ തുമ്മൽ വരുന്നില്ല. അല്ല, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടോ. ഇതെനിക്കിപ്പോൾ അങ്ങനെ പറ്റിയൊരു ഇല്ല. വരുന്നില്ല. ഈ സൈഡത്തെ ട്രൈ ചെയ്ത് നോക്കാം. ഒരുമാതിരി ഇതാവുണ്ട്, ഗൂസ് ബംസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് തുമ്മൽ വരുന്നില്ല. വരുന്നില്ല. ക്ലോത്ത് വെച്ച് ഞാൻ കുറേ നേരമായി ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് വരുന്നില്ല. കിറ്റേണ്ടി വരും തോന്നുന്നു. കുറച്ചും കൂടി ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ചിരിയാ വരുന്നത്, തുമ്മൽ വരുന്നില്ല. തുമ്മൽ വരുന്നില്ല. സോ നമുക്ക് ക്ലോത്തിൽ ഫെയിലായിരിക്കണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കുരുമുളകിൽ ട്രൈ ചെയ്ത് നോക്കാവേ. ഇതിലെങ്കിലും വന്നാൽ മതിയായിരുന്നു. നല്ല മണോ വരുന്നു. അല്ലാണ്ട് എനിക്ക്, ഞാനൊരു ഇതിലെടുത്തത് പൊടിയാണല്ലോ, അപ്പോൾ നമുക്ക് പൊടി മൂക്കി കയറിയ ഇത് വരുമല്ലോ, അങ്ങനെ എടുത്താട്ടോ. അല്ലാണ്ട് എനിക്ക് ഇതുവരെ കുരുമുളകിൽ വന്നിട്ടില്ല. ഇടുമ്പോൾ നമ്മളിപ്പോൾ കുക്കിംഗ് ചെയ്യുമ്പോൾ അത്ര ഒന്നും ഇടില്ലല്ലോ, ഇത്തിരിയല്ലേ ഇടുള്ളൂ. എനിക്ക് വന്നിട്ടില്ല. എങ്ങനെ, എനിക്ക് പേടിയാവണു. കണ്ണിൽ വല്ല തെറിച്ചാലോ വരിയും. പിന്നെ
നമുക്ക് സെൻസേഷൻ ഇല്ല. തുമ്മള വരുമ്പോൾ നമുക്ക് കണ്ണൊക്കെ നിറതാ ഇതാ ഉണ്ട്. പക്ഷെ ഇത് വരുന്നില്ല, തുമ്മല് വരുന്നില്ല. മൂക്കി കേറി. One eternity later. ഒന്നേ വന്നുള്ളൂ കേട്ടാ. കൊറേ പേര് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണ്. ഓ അറ്റ്ലീസ്റ്റ് എന്റെ ഒന്നെങ്കിലും വന്നല്ലോ. നമുക്ക് ഇന്നേക്കും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒരു ചാലഞ്ചാപ്പാ. അയ്യോ, ഇങ്ങനൊക്കെ ചാലഞ്ച് ഒക്കെ ആര് കണ്ടുപിടിക്കണ്? ഞാൻ എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, അതുകൊണ്ട് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എനിക്ക് വരില്ല എന്നാ തോന്നുന്നു. കാരണം ഇത്ര നേരം ഉണ്ടായിരുന്ന ഒരു ഇതുണ്ട്, വരും തോന്നില്ല. ആ തോന്നലൊക്കെ പോയിട്ട് പേരുവാണ് എൻ്റെ മൂക്കിൽ കൂടേക്ക് വരാൻ തുടങ്ങണേ. കുരുമുളക് ഞാൻ നിർത്തി. ജലദോഷം പിടിച്ചൊരു ഫീൽ വന്നു. ഓ, മൂക്കൊക്കെ എരിയാൻ തുടങ്ങി. ചാലഞ്ച് ഇതോടെ നിർത്താം. കുരുമുളകിൻ്റെ എരിവൊക്കെ എനിക്ക് നല്ലോണം തട്ടാം. അപ്പോൾ കുരുമുളകിൽ നമ്മളിതാക്കി. അപ്പോൾ നമ്മളുടെ ചാലഞ്ച് ഇത്രയേ ഉള്ളൂ തവണ. അപ്പോൾ ഇനിയും നല്ല നല്ല ചാലഞ്ച്, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ചാലഞ്ച് ഞാൻ പ്രതീക്ഷിക്കണം. ഞാൻ അന്ന് മെസ്സി പേഷ്യൻസ് ചാലഞ്ച് ചെയ്തു. അത് ഞാൻ ഫസ്റ്റ് ടൈം കേട്ടതാണ്. ഫസ്റ്റ് ടൈം ഞാൻ സെർച്ചാക്കി ചെയ്തതായിരുന്നു. അതേപോലെ ഇതും ഞാൻ ഫസ്റ്റായിട്ട് കേൾക്കുന്നത്. ഇതേപോലെ പുതിയ പുതിയ ചാലഞ്ച് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐ.ഡിയിൽ വന്നിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. താഹിക്കൽ എന്നാണ് ഇൻസ്റ്റാഗ്രാം ഐ.ഡി. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഉറപ്പായിട്ട് ചാലഞ്ച് ചെയ്യുന്നതായിരിക്കും. എന്തായിരുന്നാലും ഈ ചാലഞ്ച് റിക്വസ്റ്റ് ചെയ്ത ദാനിഷ് KSന് ഭയങ്കര താങ്ക്സ് ഉണ്ട്. എൻ്റെ മൂക്കൊക്കെ നല്ലോണം എരിയാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അതോടെ നിർത്താം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ. ബൈ ബൈ. അസ്സലാമു അലൈക്കും.